ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ താരം നമ്മുടെ കപ്പയാണ്. കപ്പ വെച്ച് നമുക്ക് നല്ലൊരു അടിപൊളി ചോറിനൊക്കെ കൂട്ടാൻ പറ്റിയ നല്ലൊരു കൂട്ടാൻ ഉണ്ടാക്കിയാലോ. അപ്പോൾ കപ്പ ചെറുതായി ഇങ്ങനെ അരിഞ്ഞു കൊടുക്കുക. അതിന് ശേഷം ഉപ്പും കുറച്ച് മഞ്ഞളും ചേർത്ത് നമുക്കൊന്ന് വേവിച്ചെടുത്തിട്ട് വരാം. ആ സമയം കൂടെ നമുക്ക് ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടത് 1 കപ്പ് തേങ്ങ, 3 പച്ചമുളക്, 7 വെളുത്തുള്ളി, 8 ചെറിയുള്ളി ജാറിലേക്ക് ഇട്ടതിന് ശേഷം അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ ജീരകവും, അതായത് ചെറിയ ജീരകമാണ്, അതുകൂടി ചേർത്ത് ഒന്ന് നമുക്ക് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ കപ്പ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആ അരപ്പൊടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് സിമ്മിലിട്ടതിന് ശേഷം അരപ്പിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ കപ്പയും അരപ്പൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. താങ്ക്